വീഡിയോസ് ഫസ്റ്റ് എയ്ഡ് മലയാളം. ഞാൻ ഡോക്ടർ രാധാകൃഷ്ണൻ പറത്താട്ടി. സ്നീസിങ്, തുമ്മൽ, മൂക്കിൽ കൂടെ വായുവും തൊണ്ടയിൽ നിന്ന് കഫവും പെട്ടെന്ന് ശക്തിയായ സ്വരത്തോടെ തെറിച്ചു പോകുന്നതിനാണ് തുമ്മൽ, അതായത് സ്നീസിങ് എന്ന് പറയുന്നത്. മണം അറിയാനുള്ള ഓൾഫാക്ടറി നെർവ് മൂക്കിന്റെ അറ്റത്തു നിന്നാണ് പുറപ്പെടുന്നത്. ഇത് ഇറിറ്റേറ്റഡ് ആകുമ്പോഴാണ് തുമ്മൽ ഉണ്ടാകുന്നത്. സാധാരണഗതിയിൽ ഇത് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാറില്ല, തനിയെ നിന്നുകൊള്ളും. ഇത് ശരീരത്തിന്റെ ഒരു പ്രൊട്ടക്റ്റീവ് മെക്കാനിസം കൂടിയാണ്. ശരീരത്തിന് ദോഷം ചെയ്യുന്ന വസ്തുക്കളെയും രോഗാണുക്കളെയും തുമ്മിക്കളയുന്നു. നല്ല തണുപ്പ്, നല്ല വെളിച്ചം, ബ്രൈറ്റ് ലൈറ്റ് ഉള്ള മുറി, മുളക് പൊടി, കുരുമുളക് പൊടി, ചില പ്രത്യേക മണങ്ങൾ, അതായത് പഞ്ചൻ സ്മെൽ, മൂക്കിൽ കുത്തി കയറുന്ന മണം, മണ്ണെണ്ണ, പെയിന്റ്, ടർപ്പൻറ്റൈൻ, അമോണിയ, പൊടിപടലങ്ങൾ, ഫോറിൻ ബോഡി നോസ്, ഡിയോഡറന്റ്, സ്പ്രൈസ്, പുകവലി, പൊടിവലി തുടങ്ങിയവ തുമ്മലുണ്ടാക്കാം. അലർജിക് റൈനൈറ്റിസ്, ആസ്മ, ഹേ ഫീവർ തുടങ്ങിയ അസുഖങ്ങളും തുമ്മലും മൂക്കൊലിപ്പും ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകാറുണ്ട്. തുമ്മലും തൊണ്ടകാരലും കൊറോണ പോലെ ചില വൈറൽ ഇൻഫെക്ഷൻ, ജലദോഷപ്പനികളിലും കാണാം. മൃഗങ്ങളുടെ രോമങ്ങൾ തുമ്മലുണ്ടാക്കാറുണ്ട്. ചില മരുന്നുകൾ അലർജി, അനാഫിലാക്സിസ്, ശക്തിയായി തുമ്മൽ കാണാം. സൂര്യന് താഴെയുള്ള എന്തും, സൂര്യനടക്കം അലർജനായി തുമ്മലുണ്ടാക്കാം. മുളക് കാച്ചുന്നിടത്ത് നിന്നാൽ ചിലർക്ക് ശക്തമായ ചുമയും തുമ്മലും ഉണ്ടായി തൊണ്ടയിൽ ഒരു താൽക്കാലിക നീർക്കെട്ട്, എഡീമ കാണാറുണ്ട്. ചെറുനാക്ക്, അതായത് ഓവിയുടെ വീർമ കൊണ്ടാണ് ഇത് ഉണ്ടാകുന്നത്. ഇത് ബെക്നസോൾ ഗുളിക വെള്ളത്തിൽ ലയിപ്പിച്ച് വായിൽ കൊള്ളുക, ഉപ്പുവെള്ളം കൊൽക്കുക, പാരാക്കോട്ട് ഇൻഹേലർ അടിക്കുക. ഇതുകൊണ്ട് മാറും. തുമ്മൽ വരുമ്പോൾ ഒരു കർച്ചീഫ് എപ്പോഴും ഉപയോഗിക്കുക. ഒരു മാസ്ക്. നോ ഓപ്പൺ സ്നീസിങ്. തുമ്മലുണ്ടാക്കുന്ന വസ്തുക്കളിൽ നിന്ന് മാറി നിൽക്കുക എന്നാണ് ആദ്യത്തെ ചികിത്സ. ആവികൊള്ളൽ, മൂക്ക് ചീറ്റല്, ശുദ്ധമായ ജലം കൊണ്ട് മുഖം കഴുകൽ, മൂക്കിന്റെ എല്ലുകൾ തുടങ്ങുന്നിടത്ത് ശക്തിയായി പ്രസ് ചെയ്യുക, ഇതുപോലെ തുടങ്ങിയവ തുമ്മൽ നിർത്താൻ സഹായിക്കും. സെട്രിസിൻ 10 മില്ലിഗ്രാം, ലീവോസെട്രിസിൻ 5 മില്ലിഗ്രാം, അവിൽ 25, സെട്രിസിൻ പ്ലസ് മോണ്ടിലൂക്കാസ്റ്റ്, നെയ്സൽ ഡ്രോപ്സ്, സ്റ്റീറോയിഡ് അടങ്ങിയവ, അസ്താഫൻ 1 മില്ലിഗ്രാം ഇവയുടെ ഉപയോഗം തുമ്മൽ നിർത്താൻ സഹായിക്കും. ക്രോണിക് കേസുകളിൽ 2 മാസം വരെ കഴിക്കണം. വിരകൾ വേദൻസ് പോകാനായിട്ട് ആൽബൻഡസോൾ ഗുളിക രാത്രി കൊടുക്കുന്നത് നല്ലതാണ്. ബ്ലഡ്, TC, DCSR, ഹീമോഗ്ലോബിൻ, മോഷൻ എക്സാമിനേഷൻ എന്നിവ പരിശോധനകൾ നടത്തണം. അലർജി ടെസ്റ്റ്, അതായത് പാച്ച് ടെസ്റ്റ് നടത്തി അലർജൻ എന്താണ് എന്ന് കണ്ടുപിടിക്കാനുള്ള സംവിധാനങ്ങൾ ഇന്നുണ്ട്. ഇയോസിനോഫിൽസ് 10ൽ കൂടുതൽ ഉണ്ടെങ്കിൽ ബാനോസൈഡ് പോട്ട് 100 മില്ലിഗ്രാം പ്ലസ് സെട്രിസിൻ 1 മാസം കഴിക്കുന്നത് നല്ലതാണ്. ഇടയ്ക്ക് ആവർത്തിക്കുന്നത് നല്ലതാണ്. അലർജിയുടെ മരുന്നുകൾ ഉറക്കം കൂടുതൽ ഉണ്ടാക്കും, അതിനാൽ വണ്ടി ഓടിക്കരുത്. നിർത്തുന്നു. മറ്റൊരു വിഷയമായി അടുത്ത മെഡിക്കൽ വീഡിയോസ് ഫസ്റ്റ് കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.